നമസ്കാരം. മൈ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിൽ പലർക്കുമുള്ള പ്രശ്നമാണ് ശരീരത്തിൽ യൂറിക് ആസിഡ് വർദ്ധിക്കുന്നത്. സന്ധികളിലോ കാലിലോ വരുന്ന നീര്, വേദന തുടങ്ങിയ പ്രശ്നങ്ങൾ മാത്രമാണ് ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടിയാൽ സംഭവിക്കുക എന്ന് കരുതി നിസ്സാരവൽക്കരിക്കുകയാണ് നമ്മളുടെ പതിവ്. എന്നാൽ ഇതത്ര നിസ്സാരമായി എടുക്കേണ്ട ഒന്നല്ല. യൂറിക് ആസിഡിന്റെ നില ഉയർന്നാൽ അതൊരു പക്ഷേ ഹൃദയത്തിന്റെയും കിഡ്നിയുടെയും ആരോഗ്യത്തെ വരെ ബാധിക്കുകയും രക്തക്കുഴലുകളിൽ തടസ്സമുണ്ടാക്കുകയും ചെയ്യും. ഇന്ന് വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ചില അവസ്ഥകളെപ്പറ്റി വിശദമാക്കുന്നത് നെറ്റു ഷേണൈസ് കെയറിലെ കൺസൾട്ടന്റ് റൂമറ്റോളജിസ്റ്റായ ഡോക്ടർ ബ്രിഗേഡിയർ കെ നാരായണനാണ്. നമസ്കാരം ഡോക്ടർ. ഇപ്പോൾ സന്ധിവേദനകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രത്യേകിച്ച് കാലുവേദന ഒരു പോയിന്റായിട്ട് പറയാറുണ്ട്. അപ്പോൾ കാലുവേദനയുടെ കാര്യം പറയുമ്പോഴും നമ്മൾ പെട്ടെന്ന് ഒരാളോട്, സാധാരണ ഒരു ഡോക്ടറോട് അല്ലാതെ സംസാരിച്ചാൽ പോലും അവരുടെ ഒരു നിർദ്ദേശമായിട്ട് പറയുക, യൂറിക് ആസിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നമ്മൾ തന്നെ പരസ്പരം പറയാറുണ്ട്. ഡോക്ടറെ ചെന്ന് കാണുമ്പോഴും ഇതേപോലത്തെ നിർദ്ദേശങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ മറ്റസുഖങ്ങളുടെ കാര്യം പറയുമ്പോൾ ഇതുപോലെ തന്നെ കേൾക്കുമ്പോൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു വില്ലനെ പോലെയാണോ എന്നാണ് സംശയിക്കുന്നത്. യൂറിക് ആസിഡ് യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നതെന്ന് പറയാം. നമുക്ക് യൂറിക് ആസിഡിനെ കുറിച്ച് ആദ്യം എന്താണെന്ന് മനസ്സിലാക്കാം. യൂറിക് ആസിഡ് ശരിക്കും ശരീരത്തിലെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. കിഡ്നി വിസർജനം ചെയ്യുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ്. അത് പ്യൂരിൻ മെറ്റബോളിസത്തിൻ്റെ എൻ പ്രൊഡക്റ്റ്. ഒരു പ്യൂരിൻ എന്ന് പറഞ്ഞാൽ ഒരു നൈട്രജൻ അടങ്ങിയ ഒരു ജൈവ സംയുക്തമാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് വളരെ ആവശ്യമുള്ള ഒരു പദാർത്ഥമാണ് പ്യൂരിൻസ്. പ്യൂരിൻസ് പിരമിഡൻസ് ഇത് നമ്മുടെ ഡി എൻ എ, ആർ എൻ എ തുടങ്ങിയ ന്യൂക്ലിക് ആസിഡിൻ്റെ ഒരു ഒരു ബിൽഡിംഗ് ബ്ലോക്കുകളാണെന്ന് പറയാം. ഇത് വേറെ ഫങ്ഷൻസും ഉണ്ട്. ഇത് നമ്മുടെ സെല്ലുകൾ തമ്മിലുള്ള സന്ദേശം, അതായത് ഇൻ്റർ സെല്ലുലർ സിഗ്നലിങ്, അങ്ങനെ സെല്ലുകളുടെ സന്ദേശത്തിനും ഉള്ള ഒരു ഫങ്ഷനുണ്ട്. ഈ യൂറിക് ആസിഡ് ഉണ്ടാകുന്നത് ഈ മറ്റ് പല കാരണങ്ങളുണ്ട്. കൂടുതലായിട്ടും നമുക്ക് ബ്രോഡായിട്ട് രണ്ട് കാരണങ്ങൾ പറയാം. അതായത് ശരീരത്തിൽ നിന്ന് ഇതിൻ്റെ വിസർജനം കുറയുക, അതായത് എക്സ്ക്രീഷൻ കുറയുക, അതല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മാണം വർദ്ധിക്കുക, പ്രൊഡക്ഷൻ കൂടുക. അതാണ് രണ്ട് മെയിൻ കാരണങ്ങൾ. അത് മെജോറിറ്റി കൂടുതലും ഇതിൻ്റെ എക്സ്ക്രീഷൻ, അതായത് ശരീരത്തിൽ നിന്ന് അതിൻ്റെ യൂറിക് ആസിഡിൻ്റെ വിസർജനം കുറയുമ്പോഴാണ് അതിൻ്റെ ലെവൽ വർദ്ധിക്കുന്നത്. സാധാരണഗതിയിൽ പുരുഷന്മാരിൽ 6.8 മില്ലിഗ്രാം, അതായത് 7 മില്ലിഗ്രാമിൽ താഴെ നിൽക്കണം യൂറിക് ആസിഡ്. സ്ത്രീകളിലാണെങ്കിൽ 6 മില്ലിഗ്രാം%, അതുവരെ നോർമൽ ലെവലാണ്. അത് കൂടുമ്പോഴാണ് പലപ്പോഴും പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഡോക്ടർ, ഇപ്പം യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പുറന്തള്ളപ്പെടേണ്ട ഒരു സാധനമാണ് യഥാർത്ഥത്തിൽ. അതിൻ്റെ അളവ് ഒരു നിശ്ചിത അളവിന് മേലെ പുരുഷന്മാർക്ക് പോകുമ്പോഴും സ്ത്രീകൾക്ക് പോകുമ്പോഴും ആണ് അതൊരു എന്താ പറയുക, വില്ലനെ പോലെ പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് ശരിക്കും അങ്ങനെ ഒരു വില്ലെന്ന് പറയണ്ട. ഒരു ഒരു പരിധിവരെ ഉയർന്നാൽ പ്രത്യേകിച്ച് വർഷങ്ങളോളം യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. യൂറിക് ആസിഡ് കൂടുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എന്തുകൊണ്ടാണ് ഈ അതിൻ്റെ വിസർജനം കുറയുന്നത്? ഏറ്റവും കോമൺ ആയിട്ടുള്ള കിഡ്നി ഡിസീസസ്, നമ്മൾ ക്രോണിക് വൃക്കയുടെ അസുഖമുള്ളവർക്ക് അതിൻ്റെ യൂറി ക്രിയാറ്റിൻ കൂടുന്ന പോലെ യൂറിക് ആസിഡ് ലെവൽ കൂടാം. പിന്നെ ചില ക്യാൻസർ രോഗികൾ, കാര്യം അതിൽ സെല്ല് ടേൺ ഓവർ വർദ്ധിക്കുന്നതുകൊണ്ട് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാകും. പ്രത്യേകിച്ചും കീമോതെറാപ്പി നൽകിക്കഴിയുമ്പോൾ യൂറിക് ആസിഡ് കൂടാം. പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ നമ്മുടെ ആഹാര രീതി, ലൈഫ് സ്റ്റൈൽ, ആഹാരം നമ്മൾ കൂടുതൽ പ്യൂറിൻ റിച്ച് ആയിട്ടുള്ള ആഹാര രീതി, എസ്പെഷ്യലി മദ്യപാനം തുടങ്ങിയ നമ്മുടെ ജീവിത രീതി കൊണ്ട് കൂടുതൽ ഉണ്ടാകാം. അതാണ്, അത് പ്രൊഡക്ഷൻ കൂടുതലുണ്ട്. പിന്നെ ചില മരുന്നുകൾ, നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പല മരുന്നുകളും യൂറിക് ആസിഡിൻ്റെ എക്സ്ക്രീഷൻ കുറയ്ക്കുന്നതുകൊണ്ട് ശരീരത്തിൽ യൂറിക് ആസിഡ് വർദ്ധിക്കുക. അത് ഏറ്റവും കോമൺ ആയിട്ടുള്ള ആസ്പിരിൻ, നമ്മുടെ കാർഡിയോ വാസ്കുലർ, അതായത് ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ലോ ഡോസ് ആസ്പിരിൻ എന്ന് പറയും. അത് പിന്നെ ചില ബ്ലഡ് പ്രഷർ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ട്യൂബക്ലോസിൽ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, പിന്നെ ഡയൂരറ്റിക്സ്, അതായത് മൂത്രം പോകാനുള്ള ചില മരുന്നുകളുണ്ട്, ലാസ്സിക്സ് തുടങ്ങിയ, അതിലെല്ലാം ചിലപ്പോൾ അത് ക്രോണിക്കായിട്ട് ദീർഘകാലം ഉപയോഗിക്കുമ്പോൾ യൂറിക് ആസിഡ് ലെവൽ ഇത്തരം രോഗികളിൽ കൂടി കാണാറുണ്ട്. ഡോക്ടർ, ഇതിനിപ്പോൾ ഒരു പ്രത്യേക പ്രായപരിധിയുണ്ട്? അതായത് ഇത്ര വയസ്സിന് മേലെ ഉള്ളവർക്കാണ് സാധ്യത, അല്ലെങ്കിൽ ഇന്ന ഇന്ന ജനറ്റിക് ആയിട്ടുള്ള, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും? വളരെ റെയറായിട്ട് ഇത് ഒരു ജനിതക ഡിഫക്റ്റ് കൊണ്ട് ഉണ്ടാകും. അത് കുട്ടികൾ, അത് വളരെ റെയറാണ്. പക്ഷേ അത് അല്ലെങ്കിൽ ഇത് കാര്യമായിട്ടിത് ഒരു മധ്യവയസ്കരിലാണ് കാണുന്നത്. 40-50 വയസ്സുകളിലാണ് ഇത് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം. ഇതൊരു മെറ്റബോളിക് ഡിസോർഡർ എന്ന് പറയാം. അതായത് മറ്റുള്ള അബ്നോർമാലിറ്റികൾ, അതായത് ഡയബറ്റീസ്, ഒബേസിറ്റി, അതായത് പൊണ്ണത്തടി, ഒബേസിറ്റി, പിന്നെ കൊളസ്ട്രോൾ, ഹൈപ്പർ കൊളസ്ട്രോളിമിയ, കൊളസ്ട്രോൾ കൂടുതലായിട്ടുള്ളവർ, ഇതെല്ലാം ഈ 3-4
രോഗങ്ങൾ ഒരുമിച്ച് കാണുന്ന ഒരു ടെൻഡൻസി. അങ്ങനെയുള്ള മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവിതത്തിൽ പല ഒരു ഡിസിപ്ലിൻ ഇല്ലാതെ, അതായത് അമിത ആഹാരം, ഒരു ആരോഗ്യത്തെ ശ്രദ്ധിക്കാതെ, എക്സസൈസ് കുറയുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ നമ്മൾ ഗ്രാജുവലി നമ്മളൊരു ലേസി ആകും ലൈഫിൽ, വെയിറ്റ് കൂടും. എന്താ പറയുക, ഈ പല അബ്നോർമാലിറ്റീസും ഒരുമിച്ച് കാണാം. യൂറിക് ആസിഡ് കൂടാം, കൊളസ്ട്രോൾ കൂടാം, ബ്ലഡ് ഷുഗർ കൂടാം, ബ്ലഡ് പ്രഷർ കൂടാം, ഇതെല്ലാം ഒരുമിച്ച് കാണുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. മെറ്റബോളിക് അസുഖങ്ങളുടെ കൂട്ടത്തിലാണ് നമുക്ക് യൂറിക് ആസിഡിന്റെ കാര്യം. അത് ആക്ച്വലി മെറ്റബോളിക് അസുഖമുണ്ട്, പിന്നെ ഈ യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്തതിന് ഒരു നീർക്കെട്ടും ഉണ്ടാകും, ഇൻഫ്ലമേറ്ററി ഡിസോർഡറും കൂടെയാണ്. രണ്ടും കൂടെ ചേർന്ന ആണ് രോഗം വരുമ്പോൾ മെറ്റബോളിക് കോസ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേറ്ററി ഡിസോർഡർ എന്ന് പറയും. ഡോക്ടർ, നമുക്കൊരു പ്രേക്ഷക ചേരുന്നു. ലീന, കേൾക്കാമോ? ചോദിച്ചോളൂ. ഡോക്ടർ, എനിക്ക് തൈറോയിഡിന്റെ വിഷയം ഉണ്ടായിരുന്നു, ഹൈപ്പോ തൈറോയിഡ് ആയിരുന്നു. അത് ഓപ്പറേഷൻ കഴിഞ്ഞിപ്പം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു 5 മാസമായി. പക്ഷെങ്കിൽ ഓപ്പറേഷന് മുമ്പ് മുതലേ എനിക്ക് അടുത്ത കാലിന്റെ മുട്ടിനും എപ്പോട്ട് എനിക്ക് പിന്നെ പെരുപ്പാണ്. എനിക്ക് കുറച്ചു നേരം നിൽക്കാനും നോക്കത്തില്ല, കുറച്ചു നേരം നിന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് എനിക്ക് കാലിന് പെരുപ്പ് വരും. പെട്ടെന്ന് എവിടെയെങ്കിലും ഇരിക്കാനും ഇരുന്നില്ല, പെട്ടെന്ന് എൻ്റെ കാലിന്റെ ബാലൻസ് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് അസിഡിറ്റിയുടെ പ്രശ്നമുള്ള ആളാണ്. എനിക്ക് പിന്നെ ഷുഗറും ഉണ്ട്, മറ്റുള്ള രോഗങ്ങളൊന്നും ഇല്ല, ബി പി ഇല്ല, അങ്ങനെയുള്ള പ്രശ്നമില്ല. പിന്നെ ഗ്രന്ഥി എല്ലാം എടുത്തു കളഞ്ഞാണ് തൈറോയിഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ. പിന്നെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, ഇങ്ങനെ കൂടെ കൂടെ കാല് പെരുക്കുന്നുണ്ട്. ചില സമയത്ത് അത് ശരീരം മൊത്തം വ്യാപിക്കുന്നുണ്ട്. ഇടത്തെ കാലിന്റെ പെരുപ്പ് വരുന്നു വന്നു കഴിഞ്ഞാൽ ഡോക്ടർ എനിക്ക് കാലില് ഈ കറുത്തിട്ട് ബ്ലഡ് ഇങ്ങനെ ക്ലോട്ട് ആയി കിടക്കുന്ന പോലെ ഒരു വേദനയുണ്ട്. ഒരുപാട് ദിവസം അത് നീണ്ടു നിൽക്കും. അത് നിങ്ങളുടെ ഈ സംശയം ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന യൂറിക് ആസിഡ് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളെ കുറിച്ചുമാണ്. അതുമൂലം ഉണ്ടാകുന്ന ഒരുതരം സന്ധിവാദം, അതായത് ആർത്രൈറ്റിസ് ഉണ്ടാകാം. അത് കാലിലെ ജോയിൻസിലാണ് കൂടുതൽ കാണുക. നിങ്ങൾ പറയുന്ന സിറ്റുവേഷൻ അതാണെന്ന് തോന്നുന്നില്ല. അതിന് കൂടുതൽ ഒരു പരിശോധന വേണ്ടി വരും. ഏതെങ്കിലും ഡോക്ടറെ കണ്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ പ്രശ്നങ്ങൾ? പെരുപ്പെന്ന് പറയുമ്പോൾ അത് ന്യൂറോപ്പതി ആകാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഈ സ്പൈനിൽ, അതായത് നട്ടലിലെ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടെങ്കിൽ ഈ സിംപ്റ്റംസ് ചിലപ്പോൾ വരാം. വേദനയും പെരുപ്പും, അതായത് പാരസിഷ്യ എന്ന് പറയും, ചില നമ്പ്നെസ്, നമുക്ക് ഒരു മരവിപ്പ് തോന്നാം, വേദന തോന്നാം. അത് എവിടെയാണ് പെരുപ്പ് അനുഭവപ്പെടുന്നത്? കാലിലെ പാദത്തിലാണോ അതോ മുകളിൽ നിന്ന് താഴെ? ഒരു കാലിന് മാത്രമേ ഉള്ളൂ അല്ലേ, രണ്ട് കാലിലില്ല. ചിലപ്പോൾ അത് ഡിസ്കിന്റെ പ്രോബ്ലം കൊണ്ടും വരാം, അതൊന്ന് നിങ്ങൾ ചെക്കപ്പ് ചെയ്യണം. അത് ഈ യൂറിക് ആസിഡ്, ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് യൂറിക് ആസിഡിനെ കുറിച്ചാണ്, അതുകൊണ്ട് അതുമായിട്ട് റിലേറ്റഡ് അല്ല കേട്ടോ. ലീന വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, ഇപ്പം യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെ പറ്റി പറഞ്ഞു. ഇത് ലക്ഷണങ്ങൾ ശരിക്കും ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ആ പ്രശ്നങ്ങൾ മാത്രമാണോ, അത് വേറെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടോ നമുക്ക്? ഇത് യൂറിക് ആസിഡിന്റെ പ്രോബ്ലംസ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ 7 mg വരെ നമുക്ക് പുരുഷന്മാർ നോർമലായിട്ട് എടുക്കാം. അത് 7 to 9 വരെ ഉള്ളവർക്ക് പല സ്റ്റഡീസിലും വർഷങ്ങളോളം ഫോളോ അപ്പ് ചെയ്യുമ്പോൾ 1% അല്ലെ 2% ആൾക്കാർക്ക് എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടുണ്ട്. ഒരു സ്റ്റഡി അതേസമയം 9 mg കൂടുതലുള്ളവർക്ക് ഒരു വർഷം 5% ചാൻസ് ഉണ്ട് എന്തെങ്കിലും രോഗം, അതായത് ഗൗട്ട് പോലെ ആർത്രൈറ്റിസ് വരാനുള്ള ചാൻസ്. അതാണ് അന്നേരം ആ സ്റ്റേജിന് നമ്മൾ എസിംപ്റ്റമാറ്റിക് ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയും. ഹൈപ്പർ യൂറിസീമ എന്ന് പറഞ്ഞാൽ ബ്ലഡിൽ യൂറിക് ആസിഡ് കൂടിയിരിക്കുന്ന അവസ്ഥ. ഈ സ്റ്റേജ് വർഷങ്ങളോളം നിലനിൽക്കാം. അതിൻ്റെ അന്നേരം മൈൽഡ്, അതായത് അല്പം റൈസ് ഉണ്ടെങ്കിൽ നമുക്ക് മരുന്നുകളുടെ ആവശ്യമില്ല, ഭക്ഷണക്രമങ്ങൾ ക്രമീകരിച്ചാൽ അത് കൺട്രോളായി വരും. ഈ യൂറിക് ആസിഡിൻ്റെ നെക്സ്റ്റ് സ്റ്റേജാണ് ഗൗട്ട്, അക്യൂട്ട് ഗൗട്ട്. അതായത് അത് പെട്ടെന്ന് ഉണ്ടാകുന്നൊരു സംഭവമാണ്. നമ്മൾ രാത്രി നോർമലായിട്ട് കിടന്നുറങ്ങുമ്പോഴായിരിക്കും ഈ വേദനയായിട്ട് ഉണർന്നത്. ഒരു 4 to 12 hours ഈ രോഗം വന്ന് കാലില് നീരും വേദനയും ചുമപ്പും, സാധാരണ പാദത്തിലുള്ള ഒരു തള്ള പെരുവിരലിൻ്റെ കീഴിലുള്ള ജോയിൻറ്റിലായിരിക്കും കോമൺ ആയിട്ട് അത് അഫക്റ്റ് ചെയ്യണേ. ഇല്ലെങ്കിൽ ആംഗിൾ ജോയിൻ്റ്, അതായത് കണങ്കാലില് ഇതിൽ ഈ വേദന അനുഭവപ്പെടാം. വർഷങ്ങൾ കഴിഞ്ഞ് റിപ്പീറ്റഡായിട്ട് ഇതുപോലെ അറ്റാക്ക് വന്നാൽ മറ്റുള്ള എല്ലാ സന്ധികളും വരാം, കയ്യിലുള്ള ജോയിൻസിനെയും ഇത് അഫക്റ്റ് ചെയ്യാം.
അതായതാണ് അക്യൂട്ട് ഗൗട്ട്. അത് സാധാരണഗതിയിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും ഒന്ന് രണ്ടാഴ്ചക്കകം ഈ വേദനയും നീരും സബ്സൈഡാകും. പിന്നെ അത് കഴിഞ്ഞ് കുറേ വർഷക്കാലം ചിലർക്ക് കുറേ മാസക്കാലം ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ആ പീരീഡ് നമ്മൾ ഇൻ്റർക്രിട്ടിക്കൽ ഗൗട്ട് എന്ന് പറയും. പിന്നീട് നമ്മൾ ട്രീറ്റ്മെൻറ്റൊന്നും എടുത്തില്ല, യൂറിക് ആസിഡ് ലെവൽ കൂടുതലാണ് എങ്കിൽ ഇത് ക്രോണിക്കായിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ആർത്രൈറ്റിസ് അതായത് സന്ധിപാദം വരികയും മുഴകൾ ഉണ്ടാകുകയും അതിനെ ക്രോണിക് ഗൗട്ട് എന്ന് പറയും. അത് പല സന്ധികളുടെ ചുറ്റും ഈ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്ത് ചെറിയ ചെറിയ മുഴകൾ ഉണ്ടാകും. അത് നമ്മുടെ അസ്ഥികളെ ഇറോഷൻ ദ്രവിപ്പിക്കാം, ഡിഫോമിറ്റീസ് ഉണ്ടാകാം, ജോയിൻറ്റ് ഡിഫോമിറ്റീസ് ഉണ്ടാകാം, ആകൃതിയിലൊക്കെ വ്യത്യാസം സംഭവിക്കാം, ആകൃതിയിൽ വ്യത്യാസം സംഭവിക്കാം. പിന്നീട് ഇത് കിഡ്നി അഫക്റ്റ് ചെയ്യാം, കിഡ്നി സ്റ്റോൺസ് ഉണ്ടാകാൻ, ഒരു യൂറിക് ആസിഡ് സ്റ്റോൺസ് ഉണ്ടാകാം കിഡ്നിയിൽ. പിന്നെ കിഡ്നി സ്റ്റോൺസ് കിഡ്നിയിൽ ഡെപ്പോസിറ്റ് യൂറേറ്റ് നെഫ്രോപ്പതി എന്ന് പറഞ്ഞാൽ കിഡ്നി ഫെയിലിയറിലേക്കും ചിലപ്പോൾ സംഭവം. ഡോക്ടർ നടപടിയാണ്, നമുക്കൊരു പ്രേക്ഷക ചേരുന്നു. ബിബിത കേൾക്കാമോ? ആ കേൾക്കാം, ചോദിച്ചോളൂ. ആ ഡോക്ടർ, അതെ, എൻ്റെ അമ്മയ്ക്ക് യൂറിക് ആസിഡ് ഉണ്ട്, 6.4 ഒക്കെ ആയിരുന്നു, ഇപ്പോൾ ഒരു 6 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൽ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്? ഇങ്ങനെ പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് പലരും പറയുന്നുണ്ട്, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്? ആ യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ഭക്ഷണക്രമത്തെക്കുറിച്ച് ഇതിൽ ഞങ്ങളുടെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നതാണ്. പക്ഷേ മെയിൻലി നമ്മൾ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. യൂറിക് ആസിഡ് കൂടാൻ ഏറ്റവും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് മദ്യപാനം ഒഴിവാക്കുക. മദ്യപാനം, ആൽക്കഹോളാണ് ഏറ്റവും വലിയ സോഴ്സ്. പിന്നെ രണ്ടാമത് അതുപോലെ തന്നെ ഈ മധുരമുള്ള പാനീയങ്ങൾ, അതായത് സ്വീറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്. പിന്നെ ഫുഡിൽ സീ ഫുഡ്, അതായത് കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കുക തീർത്തും. റെഡ് മീറ്റ്, അതായത് പോർക്ക്, ബീഫ് തുടങ്ങിയ മീറ്റിനെ റെഡ് മീറ്റ് എന്ന് പറയും. അതിൽ സേഫായിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ പുഴ മത്സ്യം ഇത് നമുക്ക് കഴിക്കാം. റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യുക, ബീഫ്, പോർക്ക്, മട്ടൺ തുടങ്ങിയ റെഡ് മീറ്റ്. പിന്നെ കടൽ മത്സ്യങ്ങൾ, പിന്നെ മദ്യപാന ശീലമുള്ളവരാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ ശീതളപാനീയങ്ങൾ, മധുരമുള്ള ശീതളപാനീയങ്ങൾ ഇത് ഒഴിവാക്കുക. അന്നേരം ചോദിക്കുക, സേഫായിട്ടുള്ളത് കോഫി, കോഫി സേഫാണ്, മിൽക്ക് സേഫ്, മിൽക്കും മിൽക്ക് പ്രോഡക്ട്സും, അതായത് പാല്, തൈര് തുടങ്ങിയ വസ്തുക്കൾ, കോഫി, വൈറ്റാമിൻ സി, ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ളത് പ്രോബ്ലം ചെയ്യില്ല. ഇത് കുറച്ച് സേഫാണ് യൂറിക് ആസിഡ് കുറയ്ക്കാൻ. പിന്നെ മറ്റുള്ള വെജിറ്റേറിയൻ ഫുഡ്സ്, അതായത് പച്ചില, ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ഇതെല്ലാം യൂറിക് ആസിഡ് വളരെ ഫുഡ് നമ്മുടെ ലെവൽ ഒട്ടും അഫക്റ്റ് ചെയ്യില്ല. ഇതൊക്കെ ഒരു ന്യൂട്രൽ എന്ന് പറയാം. കാര്യം അവരുടെ ബയോ അവൈലബിലിറ്റി എന്ന് പറയാം, നമ്മൾ വളരെ കുറച്ചേ ഭക്ഷിക്കുകയുള്ളൂ. അത് കിലോ കണക്കിന് ഭക്ഷിച്ചാൽ മാത്രമേ അതിലൊരു യൂറിക് ആസിഡ് ലെവലിൽ വ്യത്യാസം വരുള്ളൂ. അതുകൊണ്ട് പല ഡോക്ടർമാരും പ്രത്യേകിച്ചും നാച്ചുറൽ തെറാപ്പിയിലുള്ളവർ ഒത്തിരി റെസ്ട്രിക്ഷൻസ് പറയും. അതിൻ്റെ ആവശ്യമില്ല, സസ്യാഹാരങ്ങളെല്ലാം തന്നെ ധൈര്യമായിട്ട് കഴിക്കാം, അതായത് യൂറിക് ആസിഡ് വലിയ വ്യത്യാസം വരില്ല. ഈ 4 കാര്യങ്ങൾ ഓർത്താൽ മതി: മദ്യപാനം, ഈ മധുരമുള്ള ശീതളപാനീയങ്ങൾ, കടൽ മത്സ്യം അതായത് സീ ഫുഡ്, പിന്നെ റെഡ് മീറ്റ്. ഈ 4 മാത്രം ഒഴിവാക്കിയാൽ ഫുഡിൽ വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ബിബിത വ്യക്തമായെന്ന് കരുതുന്നു, വിളിച്ചതിന് വളരെ നന്ദി. ഡോക്ടർ, ഇപ്പോൾ ഗൗട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞു, യൂറിക് ആസിഡ് കൂടിയാൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണെന്ന് പറഞ്ഞു. പെരുവിരലിലാണ് ഇത് സാധാരണയെ കണ്ട് തുടങ്ങുക, അങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത് അല്ലേ? അതുപോലെ അവിടെ വേദനയും നീർക്കെട്ടും ഉണ്ടാകുമെന്നും കൂടിയാണ് ഡോക്ടർ ഉദ്ദേശിച്ചത്. ഈ ഗൗട്ടിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്നാണ് നമുക്ക് പറയുന്നത്? നമുക്ക് ഈ രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെടുന്ന പോലെയുള്ള വേദന അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ? അതാണ് സാധാരണ ഈ പല പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയും. ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു യൂറിക് ആസിഡ് കൂടി ഇരിക്കുമ്പോൾ പെട്ടെന്ന് അത് ഒരു സഡൻ ഒരു നമ്മുടെ ബ്ലഡ് ലെവൽ ചേഞ്ച് കൂടുമ്പോൾ, പെട്ടെന്ന് കൂടുകയോ അല്ലെ കുറയുകയോ ചെയ്യുമ്പോഴാണ് ഇത് ഈ ലൈനി നമ്മുടെ സൂപ്പർ സാച്ചുറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് പ്രെസിപ്പിറ്റേറ്റ് ക്രിസ്റ്റൽസ് ആണ്, മോണോസോഡിയം യൂറേറ്റ് ക്രിസ്റ്റൽസ് ഈ സന്ധികളിൽ അല്ലെ നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡ് അതിൽ നിന്ന് പ്രെസിപ്പിറ്റേറ്റ് ചെയ്ത് ജോയിൻസിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് ഒരു നീർക്കെട്ട് തുടങ്ങുന്നത്, ഇൻഫ്ലമേഷൻ ജോയിൻ്റിൽ വന്ന് ഇത് അടിഞ്ഞു കൂടുകയാണ്. അത് ഈ യൂറിക് ആസിഡ് നമ്മുടെ ബ്ലഡിലും സ്രവങ്ങളിലും ഉണ്ട്, അതായത് സൈനോയിൽ ഫ്ലൂയിഡ്, ജോയിൻ്റിലുള്ള ഫ്ലൂയിഡാണ് സൈനോയിൽ ഫ്ലൂയിഡ്. അതിലെ കോൺസെൻട്രേഷൻ കൂടി അത് പ്രെസിപ്പിറ്റേറ്റ് ചെയ്യുക. അതിൻ്റെ കാരണങ്ങളാണ് പെട്ടെന്ന് ഒരു കോൾഡ് വെതറിൽ സംഭവിക്കാം,
പിന്നെ അല്ലെങ്കിൽ ഒരു എക്സസീവ് ഫുഡ്, അതായത് നമ്മൾ അമിതമായ മദ്യപാനം ചെയ്യുക അല്ലെങ്കിൽ ആഹാരത്തിൽ ഇടപെടുകയോ, ചെറിയ ട്രോമ, കാലൊന്ന് തട്ടുകയോ, മൈനറായിട്ടുള്ള ട്രോമ, ചെറിയ പരിക്കുകൾ പറ്റിയാൽ, അങ്ങനെയുള്ള പല പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് കാണാം. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ രാത്രിയിലായിരിക്കും നമ്മൾ സിവിയർ, അതായത് സാധാരണ ഇതിൻ്റെ വേദന വളരെ സിവിയർ, വളരെ തീക്ഷ്ണമായ വേദന കാണും. മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ അത് ചുമന്ന് തടിച്ച് വേദന നീര് വയ്ക്കും. ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും നമ്മുടെ കാലെന്ത് തട്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതെന്തോ ആക്സിഡൻ്റ് എന്തോ അപകടം പറ്റിയാണെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ ചിലവർ വിചാരിക്കും എന്തോ ഇൻഫെക്ഷൻ വന്ന് പഴുത്ത് വീഴ്ത്ത, അന്നേരം പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. ചില ഡോക്ടർമാർ പോലും ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഇൻസൈസ് ചെയ്തിട്ടുണ്ട്, ആപ്സസാണെന്ന് വിചാരിച്ച്. അങ്ങനെയുള്ള മിസ് ഡയഗ്നോസിസ് ചിലപ്പോൾ സംഭവിക്കാം. അത് ഈ ജോയിൻസിൽ, കാലിലെ ജോയിൻസാണ്. അത് കാര്യം നമ്മുടെ ബോഡിയിൽ നിന്ന് ഡിസ്റ്റൻറ്റും അത് ഇച്ചിരി കോൾഡാണ് ബോഡി സെൻട്രൽ കമ്പയർഡ് ടു സെൻട്രൽ. ടെമ്പറേച്ചർ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് കൂടുതൽ കാണുന്നത്, പക്ഷേ എല്ലാ ജോയിൻറ്റിലും ഉണ്ടാകാം. ഡോക്ടർ, നമുക്കൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നു. തോമസ്, കേൾക്കാമോ? ചോദിച്ചോളൂ. ഡോക്ടർ, എനിക്ക് കാലിന്റെ ഉപ്പൂറ്റിക്ക് നല്ല വേദനയാണ്. അത് കഴിഞ്ഞ ദിവസം ഞാൻ ഷട്ടിലൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഉപ്പൂറ്റിക്ക് വേദന ഡോക്ടറെ കണ്ടിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഉപ്പൂറ്റിക്ക് യൂറിക് ആസിഡ് നോക്കാൻ പറഞ്ഞു. യൂറിക് ആസിഡ് നോക്കിയപ്പോൾ ആറേ കൊല്ലുള്ളൂ, ഒരാഴ്ചത്തിന് ഗുളിക കഴിക്കാൻ പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞിട്ടും മാറ്റമൊന്നും കാണുന്നില്ല, എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. നിങ്ങളുടെ യൂറിക് ആസിഡ് ലെവൽ എത്രയായിരുന്നു ചെയ്തപ്പോൾ? 6.5. ചിലപ്പോൾ ഈ അക്യൂട്ട് ഇപ്പോൾ യൂറിക് ആസിഡ് ഗൗട്ട് അറ്റാക്ക് വരുമ്പോൾ, ഞാൻ പറഞ്ഞു ഈ ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്താണ് ഒരു ഉണ്ടാകുന്നത്. അന്നേരം സിറം ലെവൽ ഇമ്മീഡിയറ്റ്ലി, നമ്മളെ അറ്റാക്ക് ഉണ്ടായി ഉടനെ നെക്സ്റ്റ് ഡേ ഒക്കെ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ ഒരു 30% ആൾക്കാർക്ക് യൂറിക് ആസിഡ് ചിലപ്പോൾ നോർമലായിരിക്കും, അല്ലെങ്കിൽ നോർമലി താഴെയായിരിക്കാം. പിന്നെ നമ്മളത് സെറ്റിലായി ഒരു 2-3 ആഴ്ച കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് നോക്കുമ്പോൾ യൂറിക് ആസിഡ് ലെവൽ ഹൈ ആയിരിക്കാം. നിങ്ങളുടെ പറഞ്ഞത് പ്ലാന്റർ ഫേഷ്യേറ്റിസ് എന്നുള്ള കണ്ടീഷനാണെന്ന് തോന്നുന്നു, ഉപ്പൂറ്റിക്ക് വേദന ഉണ്ടെങ്കിൽ. അതിനും പല കാരണങ്ങളുണ്ട്. യൂറിക് ആസിഡ് ഒരു റീസൺ ആകാം. ഈ ബാക്കിലാണോ വേദന? ആക്കിലസ് ടെൻഡൻ എന്ന് പറഞ്ഞാൽ ആ ടെൻഡനിലാണോ വേദന ഉള്ളത്, അതോ ഉപ്പൂറ്റിയിൽ ഉള്ളംകാലിലാണോ? തോമസ്, കേൾക്കാമോ? പുറമേയാണോ? പുറമേ അല്ലേ. അന്നേരം കളിക്കുമ്പോൾ, ഇപ്പോൾ ബാഡ്മിൻ്റനൊക്കെ കളിക്കുമ്പം അതുപോലെയുള്ള മൈനർ ഇഞ്ചുറീസ് വന്നതുകൊണ്ടും ഡീജനറേറ്റീവ് ചേഞ്ചസ് കൊണ്ടും ഉണ്ടാകാം. അന്നേരം യൂറിക് ആസിഡിൻ്റെ ഒരു ഗൗട്ടിൻ്റെ ഒരു ടിപ്പിക്കൽ പ്രസൻറ്റേഷൻ അല്ല നിങ്ങൾ പറഞ്ഞത്. ഉപ്പൂറ്റിയിലല്ലേ വേദന ഉള്ളൂ. അന്നേരം നല്ല ഫുട്വെയർ, ചെരുപ്പുകൾ എപ്പോഴും ഉപയോഗിക്കുക. ചെരുപ്പില്ലാതെ, അതായത് ബെയർ ഫുട്ടായിട്ട് ഒരിക്കലും നടക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തോമസ് വ്യക്തമായെന്ന് കരുതുന്നു, വിളിച്ചതിന് വളരെ നന്ദി. ഡോക്ടർ, ഇപ്പം ഗൗട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മധ്യവയസ്സിലാണ് ഇത് ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സ്ത്രീകളുടെ പുരുഷന്മാരുടെ ഒരു നിരക്ക് എങ്ങനെയാണ്? പൊതുവിൽ സ്ത്രീകൾക്ക് ഈ നിന്നൊക്കെ ജോലി ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് ഈ ഗൗട്ട് പ്രിഡോമിനൻ്റ്ലി നമ്മുടെ പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. സ്ത്രീകളിൽ കാണുമ്പോൾ വളരെ റെയറാണ്. അത് മെനോപോസ് ഏജ് കഴിയുമ്പോഴാണ് ഈ ഗൗട്ട് സാധാരണ കണ്ടുവരുന്നത്. യൂറിക് ആസിഡ്, ഈസ്ട്രോജൻസ്, യൂറിക് ആസിഡ് എക്സ്ക്രീഷനെ, അതായത് ശരീരത്തിൽ നിന്ന് കിഡ്നിയിൽ നിന്ന് യൂറിക് ആസിഡ് വിസർജിക്കാൻ ഈസ്ട്രോജൻസിന് ഒരു റോളുണ്ട്. അതാണ് അതിൻ്റെ സാധാരണ സ്ത്രീകളിൽ മെനോപോസ് ആയിക്കഴിയുമ്പോൾ ഈസ്ട്രജൻ ലെവൽ കുറയുകയും യൂറിക് ആസിഡ് എക്സ്ക്രീഷൻ കുറയുന്നതുകൊണ്ട് അവർക്ക് ഹൈപ്പർ യൂറിസീമിയ വരാം. യൂറിക് ആസിഡ് ലെവൽ കൂടി ഗൗട്ട് സാധാരണ സ്ത്രീകൾക്ക് കാണുമ്പോൾ അതൊരു 50 വയസ്സെല്ലാം കഴിഞ്ഞിട്ടുള്ളവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഡോക്ടർ, ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഈ ഗൗട്ട് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ ചിലപ്പം തെറ്റുപറ്റി പോവാറുണ്ട്. ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് ഇത് ഗൗട്ട് തന്നെയാണെന്നുള്ള ഒരു രോഗനിർണയം നടത്തുന്നത്? ഗൗട്ടിനുള്ള ഒരു ഡെഫിനറ്റീവായിട്ട് ഡയഗ്നോസ് ചെയ്ത ഏറ്റവും കറക്റ്റ്, നമ്മൾ ഈ മോണോസോഡിയം യൂറേറ്റ്, അതായത് യൂറിക് ആസിഡിലെ ക്രിസ്റ്റൽസ് നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ് ഒരു മൈക്രോസ്കോപ്പിൽ. നമ്മൾ ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻറ്റിന് സൈനോവിയൽ ഫ്ലൂയിഡ് നമ്മൾ ആസ്പിറേറ്റ് ചെയ്ത് പോളറൈസ്ഡ് മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുമ്പോൾ നീഡിൽ ഷേപ്ഡ്, അതായത് സൂചി പോലെ സൂചിയുടെ ഷേപ്പിലുള്ള നീണ്ട ക്രിസ്റ്റൽസ് കാണും. അത് ഒരു നെഗറ്റീവ്ലി ബൈ റിഫ്രിഞ്ചൻ്റ് പറയും. അതിൻ്റെ ബ്ലൂ കളർ പോളറൈസ്ഡായിട്ട് നോക്കുമ്പോൾ അതിന് വളരെ ടിപ്പിക്കലായിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്, നീഡിൽ ഷേപ്പാണ്. അന്നേരം അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും കറക്റ്റായിട്ടുള്ള ഡയഗ്നോസ്. ഇതില്ലെങ്കിൽ നമ്മൾ വേറെ അതിനുള്ള ലക്ഷണങ്ങളുണ്ട്, അതായത് യൂറിക് ആസിഡ് ലെവൽ കൂടിയിരിക്കാം,
പിന്നെ പെട്ടെന്നുണ്ടാകുന്ന ഈ നീർക്കെട്ടും വേദനയും കാലിലെ ഒന്നാമത്തെ ഫസ്റ്റ് മെറ്റാറ്റാസ് ഓഫ് ഫലിഞ്ചൽ ജോയിൻ്റ് എന്ന് പറയും, അതായത് പെരുവിരലിലുള്ള ആ ജോയിൻറ്റിനെ അഫക്റ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ക്ലിനിക്കലി നമ്മൾ ഇപ്പോൾ ആ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഡയഗ്നോസ് കണ്ടുപിടിക്കാൻ സഹായിക്കും. ഡോക്ടർ, നമുക്കൊരു പ്രേക്ഷകൻ ചേരുന്നു. രമേശ്, കേൾക്കാമോ? കേൾക്കാം. ചോദിച്ചു. ഡോക്ടർ നമസ്കാരം. നമസ്കാരം ഡോക്ടറെ. എനിക്ക് യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ കൈയുടെ ജോയിന്റുകൾക്കെല്ലാം എല്ലാ വിരലുകൾക്കും വേദനയായിരുന്നു, കട്ട് കഴുകിയായിരുന്നു. പശുവിനെ ഒന്ന് കറക്കാൻ പോലും പറ്റാത്തുള്ള വേദനകളാണ്. ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറോട് ചോദിച്ചു, 9 പോയിന്റ് ആയിരുന്നു യൂറിക് ആസിഡിന്റെ പരിശോധിച്ചപ്പോൾ കണ്ടത്. അത് ഗുളികയായി കഴിച്ചാൽ പറഞ്ഞു വീണ്ടും ഇതുപോലെ തന്നെ വീണ്ടും അസുഖങ്ങൾ ഉണ്ടാകും, വേദനകളാണ്, കൈ ജോയിന്റുകളൊന്നും കൈ വെള്ളമൊന്നും മറക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ടോ നിങ്ങൾ? ഇപ്പോൾ ഒരു ഇതിനു വേണ്ടി യൂറിക് ആസിഡിന് വേണ്ടി ഒരു മരുന്ന് കഴിക്കുന്നില്ല. ബിപി ബ്ലഡ് പ്രഷറിനുള്ള ഗുളിക കഴിക്കുന്നുണ്ട്, റോക്കിനുള്ള ഒരു ഗുളിക കഴിക്കുന്നു. കൊളസ്ട്രോൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ? എന്തോ കൊളസ്ട്രോൾ മിനിമേ ഉള്ളൂ, മീഡിയമേ ഉള്ളൂ. യൂറിക് ആസിഡ് 9.5 എന്നല്ലേ പറഞ്ഞത്? അതെ. അന്നേരം ജോയിന്റ് എന്തെങ്കിലും അക്യൂട്ടായിട്ട് ഇങ്ങനെ ഗൗട്ട് പോലെ ഉണ്ടായിട്ടുണ്ടോ? വേദനയും നീരുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നീര് ഉണ്ടായിട്ടില്ല, പക്ഷെ വേദനകളാണ്. വിരള് ഫിംഗർ ഇങ്ങനെ മടക്കാൻ പറ്റിയതാ. കാലിലെ ജോയിന്റ്സിനോ കാലിലെ സന്ധികളിലും ഉണ്ടോ? കാലിന്റെ ഈ തുടയുടെ അടിഭാഗം, ഏതാണ്ട് തുടയഭാഗം വലത് ഇടത് കാലിന്റെ അവിടെ മുട്ടിന് മുകളിലും അരയ്ക്ക് താഴെയായിട്ട് വേദനയുണ്ട്. യൂറിക് ആസിഡ് ഹൈ ഉള്ളപ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങിയാൽ അത് തുടർച്ചയായിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇടയ്ക്ക് നിർത്തി കഴിഞ്ഞാൽ ഈ യൂറിക് ആസിഡ് ലെവലിൽ ഫ്ലക്ച്വേഷൻ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് അറ്റാക്ക് പോലെ വരാം. പക്ഷെ നിങ്ങൾ പറയുന്ന മൊത്തത്തിൽ ഉള്ള വേദന അത് ചിലപ്പോൾ ഫൈബ്രോമയോളജി കൊണ്ടും ഉണ്ടാകാം, അതിന് കൂടുതൽ പരിശോധന വേണ്ടി വരും. നമ്മൾ ഗൗട്ട് എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആണ്, സ്വെല്ലിംഗ് ഉണ്ടാകും, റിപ്പീറ്റഡ് ആയിട്ടുണ്ട അറ്റാക്ക് വരുവാണെങ്കിൽ ചെറിയ ചെറിയ മുഴകൾ കാണാം, എക്സ്റേ എടുത്ത് നോക്കിയാൽ ബോണിൽ അതിൻ്റെ ചേഞ്ചസ് ഉണ്ടായിരിക്കാം. പക്ഷേ 9.5 വളരെ ഹൈ ആണ്, അതിന് മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ കിഡ്നി സ്റ്റോൺസ് അങ്ങനെയുള്ള പ്രോബ്ലംസ് വരാം. സന്ധികളിൽ വേദന ഉള്ളതുകൊണ്ട് രണ്ട് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഒന്ന് യൂറിക് ആസിഡ് കുറയ്ക്കാനുള്ള മരുന്നുകൾ, അലോപിറിനോൾ, ഫെബുക്സോസ്റ്റാറ്റ് തുടങ്ങിയ മരുന്നുകളുണ്ട്. പിന്നെ ഈ വീണ്ടും വീണ്ടും അറ്റാക്ക് വരാതിരിക്കാൻ നമ്മൾ കൊടുക്കുന്ന ഒരു കോൾച്ചിസിൻ എന്ന് പറഞ്ഞ ഒരു മരുന്നുകൂടെ ഉണ്ട്. അക്യൂട്ട് അറ്റാക്ക് വരുമ്പോൾ മാത്രം ആ സമയത്ത് ചില പെയിൻ കില്ലറും സ്റ്റീറോയിഡ്സും ഒക്കെ ഒരു ഷോർട്ട് പീരീഡ്, ഒരു 5 ഡേയ്സ് അല്ലെങ്കിൽ 7 ഡേയ്സ് വരെ കഴിക്കേണ്ട ആവശ്യം വരും. ഇപ്പോൾ യൂറിക് ആസിഡ് ഹൈ ആയതുകൊണ്ട് അതിൻ്റെ കുറയ്ക്കാനുള്ള മരുന്ന് അലോപിറിനോൾ അല്ലെങ്കിൽ ഫെബുക്സോസ്റ്റാറ്റ് എന്ന് പറയുന്ന മരുന്ന് നിങ്ങളുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുടർന്ന് കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ ആഹാര രീതികൾ ശ്രദ്ധിക്കുക. രമേശ് വിളിച്ചതിന് വളരെ നന്ദി, വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, ഇപ്പം ഇദ്ദേഹത്തോട് സംസാരിച്ചതുപോലെ ഇപ്പം അറ്റാക്ക് എന്നുള്ള വാക്ക് ഡോക്ടർ ഇപ്പോൾ ഉപയോഗിച്ചു. അപ്പം എനിക്ക് തോന്നുന്നു ഡോക്ടർ നേരത്തെ സംസാരിച്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഇത് നമ്മൾ ചികിത്സിച്ചാൽ അല്ലെങ്കിൽ മരുന്നെടുത്താൽ കുറേ നാളത്തേക്ക് ഉണ്ടാകില്ല, പിന്നെ ചിലപ്പോൾ നാളുകൾക്ക് ശേഷം, അതുകൊണ്ടാണോ നമ്മൾ അവിടെ അറ്റാക്ക് എന്നുള്ള വാക്ക്? അറ്റാക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഒരു ബാക്കിയുള്ള ആമവാദം പോലെ, റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലെ അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ക്രോണിക്, അതായത് സാവകാശമുണ്ടാകുന്നതാണ്. 2-3 ആഴ്ചകൾ അല്ലെങ്കിൽ 5-6 ആഴ്ചകൾ കൊണ്ട് ഓരോ ജോയിൻറ്റിൽ ഗ്രാജുവലായിട്ട് വേദന, നീര് ഉണ്ടാകും. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ടാണ് ഇത് ഇമ്പ്രൂവ് ചെയ്യുന്നത്. പക്ഷേ ഗൗട്ട് ഇതല്ല, ഇന്ന് നമ്മൾ നോർമലായിട്ടിരിക്കുന്ന ഒരാൾ നാളെ കാലത്ത് എണീക്കുമ്പോൾ പെട്ടെന്ന് നീരും ഭയങ്കര വേദനയുമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ടാബ്ലറ്റ് നമ്മൾ ബ്രൂഫനോ ഓവറാൻ, അതുപോലെ കോമണായിട്ട് വീട്ടിൽ അവൈലബിളുള്ള ഏതെങ്കിലും പെയിൻ കില്ലർ കഴിച്ച് മൈൽഡ് അറ്റാക്കൊക്കെ ആണെങ്കിൽ 2-3 ദിവസം കഴിയുമ്പോൾ വേദന എല്ലാം പോകും. അത് കഴിഞ്ഞ് ഒരു ഡോക്ടറെ അടുത്ത് നോക്കുമ്പോൾ, ഡോക്ടർ പരിശോധിക്കുമ്പോൾ ഒന്നും കണ്ടില്ലാന്നിരിക്കും. പ്രത്യേകിച്ച് അത് ഈ ജോയിൻറ്റിൽ തന്നെ ആകണമെന്നില്ല, ചിലപ്പോൾ ചെറിയ വേറെ ഏതെങ്കിലും ജോയിൻറ്റിലാകാം, അല്ലെങ്കിൽ കൈയുടെ ഒരു ജോയിൻറ്റിലാകാം. അന്നേരം പരിശോധനയിൽ ഒന്നും കണ്ടില്ലെന്നിരിക്കും. അതുപോലെ യൂറിക് ആസിഡ് ചെയ്യുമ്പോൾ, ചെക്ക് ചെയ്യുമ്പോൾ അത് നോർമലായിരിക്കാം ചിലപ്പോൾ. അത് എല്ലാവർക്കും ഒരു അക്യൂട്ടായിട്ട് ഈ വേദന വരുമ്പോൾ യൂറിക് ആസിഡ് ലെവൽ വളരെ ഉയർന്നതാണെന്ന് നിർബന്ധമില്ല. അന്നേരം ഈ ഡയഗ്നോസ് ചിലപ്പോൾ ഡിലേ ആയിപ്പോവും, ചിലപ്പോൾ 2-3 അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നു കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു വാദമാണ് എന്ന് വിചാരിക്കാം.
അങ്ങനെ ഡയഗ്നോസിസ് ഡിലേ ആകാൻ ചാൻസ്. ഇപ്പൊ ഇതിന്റെ ചികിത്സ നമ്മൾ പറയുമ്പോൾ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ ഓവർ ദ കൗണ്ടർ പോകുന്ന ഒരു പെയിൻ കില്ലർ മേടിച്ച് കഴിക്കുന്നു, മാറുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ഡോക്ടറെ ചെന്ന് കണ്ടിട്ടാണ് നമ്മൾ മരുന്നെടുക്കുന്നതെങ്കിലും ഇപ്പം ഒരു ഒരു ഇപ്പം നമ്മളൊരു ആൻറ്റിബയോട്ടിക് എടുക്കുന്ന പോലെ ഒരു ഒരു കോഴ്സ് ഓഫ് മരുന്നെടുക്കുന്നു, അല്ലെങ്കിൽ ഒരാഴ്ച കഴിച്ചാൽ മതി, അങ്ങനെയാണോ ഇതിൻ്റെ മരുന്ന്? അതല്ല, അത ഈ ഇതിൻ്റെ രോഗത്തിൻ്റെ പ്രത്യേകിച്ച് മൂന്ന് രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ യൂറിക് ആസിഡ് ലെവൽ അസസ് ചെയ്ത് യൂറിക് ആസിഡ് ലെവൽ ഹൈ ആണെങ്കിൽ അത് യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മരുന്നുകൾ കൊടുക്കും. അത് വേദന കുറയ്ക്കില്ല, അത് യൂറിക് ആസിഡ് ലെവൽ കൺട്രോൾ ചെയ്യാൻ മാത്രമുള്ള മരുന്നുകളാണ്. പറഞ്ഞ അലോപുരിനോൾ, ഫെബുക്സോസ്റ്റാറ്റ്, ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. വേറെയും മരുന്നുകളുണ്ട്, ഇഞ്ചെക്ഷൻസ് ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നില്ല. ആ മരുന്നുകൾ, അതായത് യൂറിക് ആസിഡ് ലെവൽ കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തരുന്നത്. പിന്നെ ഈ വേദനയും നീർക്കെട്ടും കുറയ്ക്കാനുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസ്, അതാണ് നമ്മൾ ഈ പെയിൻ കില്ലർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇറ്റോറിക്കോക്സിബ്, ഡൈക്ലോഫിനാക്, സോഡിയം, അങ്ങനെ തുടങ്ങിയ മരുന്നുകൾ, ഇൻഡോമെഡിസിൻ, ഇതൊക്കെയാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. അത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ചിലവർക്ക് വേണ്ടി വരും. പിന്നെ ചില രോഗികൾ ഇത്തരം മരുന്നുകൾ കഴിക്കാൻ കോൺട്രാഇൻഡിക്കേഷൻസ് കാണും. അതായത് വല്ല ലിവറിൻ്റെ അസുഖമുള്ളവർ, അല്ലെങ്കിൽ കിഡ്നി അസുഖമുള്ളവർക്ക്, ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ളവർക്ക് ഇത്തരം പെയിൻ കില്ലർ നമ്മൾ കൊടുക്കാൻ പാടില്ല. അവർക്ക് ചെറിയ ഡോസിൽ സ്റ്റീറോയിഡ് മരുന്നുകൾ, പ്രെഡ്നിസോളോൺ, സ്റ്റീറോയിഡ് മരുന്നുകൾ കൊടുക്കാം. ഇഞ്ചക്ഷനായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ടാബ്ലറ്റായിട്ട്. ഇത് ഒന്നോ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച ഈ മരുന്നിൻ്റെ ആവശ്യമുള്ളൂ. അത് നമ്മൾ ഇത് സിംപ്റ്റംസ് കൺട്രോൾ ചെയ്യാൻ മാത്രം അത് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതായത് പെട്ടെന്ന് വേദന വരുമ്പോൾ അത് ഉപയോഗിക്കാം. പിന്നെ മൂന്നാമത് നമ്മൾ പറഞ്ഞത്, ഇങ്ങനെ ഈ റിക്കറൻ്റ് ആയിട്ട് വരുന്നവർക്ക് ആ അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടുകൂടി ഒരു മെഡിസിനാണ് കോൾച്ചിസ് എന്ന് പറഞ്ഞ മെഡിസിൻ. അത് ഹൈ ഡോസിൽ അറ്റാക്ക് കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കാം. പക്ഷേ അതിൽ പല സൈഡ് ഇഫക്ട്സ് വരും. ചിലർക്ക് ഡയറിയ, അതായത് വയറ്റിളക്കം, ഒന്ന് വയറ്റ് വേദന തുടങ്ങിയ സൈഡ് ഇഫക്ട്സ് വരുമ്പോൾ നമ്മൾ ലോ ഡോസ്, അതായത് ഒന്നോ രണ്ടോ ടാബ്ലറ്റ് ഉപയോഗിക്കും. അത് ഈ ഇത് സെറ്റിലാകുന്നവർ ചിലപ്പോൾ 6 മാസം അല്ലെ 3 മാസം കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് നമുക്ക് സിംപ്റ്റംസ് ഒന്നും ഇല്ലെങ്കിൽ ആ മരുന്ന് നിർത്താം. പിന്നെ ഈ യൂറിക് ആസിഡ് കുറയ്ക്കാനുള്ള മരുന്ന് മാത്രം ലൈഫ് ലോങ്, അല്ലെങ്കിൽ ദീർഘകാലം കഴിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് വരുന്ന രോഗിയുടെ ഒരു ശാരീരിക ആരോഗ്യ അവസ്ഥയും ഒപ്പം രോഗത്തിൻ്റെ രീതികളും നോക്കിയിട്ടാണ് നമുക്ക്. പിന്നെ വീട്ടിൽ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്, വേദന തുടങ്ങുമ്പോൾ തന്നെ ഐസ് പാക്സ് വയ്ക്കുക. ഐസ്, വീട്ടിൽ ഫ്രിഡ്ജുള്ളവരാണെങ്കിൽ ഐസ് എടുത്ത് ഐസ് അപ്ലൈ, ലോക്കലായിട്ട് അപ്ലൈ ചെയ്താൽ വേദനയ്ക്ക് വളരെ ശമനം കിട്ടും. ഡോക്ടർ, എനിക്ക് തോന്നുന്നത് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത്, ഇപ്പോൾ ഡോക്ടറും പലതവണ സൂചിപ്പിച്ചു, ചികിത്സയ്ക്കൊപ്പം തന്നെ ഭക്ഷണരീതി, ജീവിതശൈലി വളരെ പ്രധാന. ഒരു അവസാന ചോദ്യം അത് തന്നെയാണ്, എങ്ങനെയാണ് നമ്മളതൊന്ന് ക്രമീകരിക്കുക? ഞാൻ പറഞ്ഞു, ഗൗട്ട് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മളൊരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി, കുറച്ച് ഒബേസ് ആയിരിക്കും, ഓവർവെയ്റ്റ് ആയിരിക്കും. അവർക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ യൂറിക് ആസിഡ് കൂടുന്നതോടുകൂടി വേറെ ചില അസുഖങ്ങളും കണ്ടെത്തിരിക്കും. നോക്കുമ്പോൾ ബ്ലഡ് പ്രഷർ കുറച്ച് കൂടുതലായിരിക്കും, ഒത്തിരി ഹൈ ആയിരിക്കണം നിർബന്ധമില്ല. ബ്ലഡ് ഷുഗർ, അത് ഒരു ഡയബറ്റിക് റേഞ്ചിലായില്ലെങ്കിലും ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് എന്ന ലെവലിലായിരിക്കാം. ഗ്ലൂക്കോസ് ലെവൽ കുറച്ച് കൂടുതലായിരിക്കാം, കൊളസ്ട്രോൾ കൂടിയെന്നിരിക്കാം. ഇങ്ങനെ മൊത്തത്തിലൊരു മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയാം. എല്ലാം അവർക്കോട് അങ്ങനെയുള്ള പേഷ്യൻസിന് പലപ്പോഴും കുറച്ച് വെയിറ്റ് റിഡക്ഷൻ വന്നു, എക്സസൈസ് ചെയ്തു വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാക്കി, ഭക്ഷണക്രമങ്ങൾ ക്രമീകരിച്ചാൽ അവരുടെ അസുഖങ്ങൾ പലതും മാറും. യൂറിക് ആസിഡ് ലെവൽ കുറയും, അതുപോലെ ബ്ലഡ് പ്രഷർ കൺട്രോളാകും, കൊളസ്ട്രോൾ കൺട്രോളാകും. വേറെ ഏതെങ്കിലും അസോസിയേറ്റഡ് അസുഖം ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അതായത് സോറിയാസിസ് എന്നുള്ള ഒരു അസുഖത്തിലും യൂറിക് ആസിഡ് കൂടാം. പിന്നെ അസോസിയേറ്റഡ് ആയിട്ട് കിഡ്നി സ്കാൻ ചെയ്ത് നോക്കിയാൽ കിഡ്നി സ്റ്റോൺസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ഒരു ചെക്കപ്പ് നടത്തുന്നത് നന്നായിരിക്കും. അന്നേരം യൂറിക് ആസിഡ് കൂടി ഉണ്ട്, വേറെ അസുഖങ്ങളില്ലെങ്കിൽ ഈ ഭക്ഷണക്രമങ്ങൾ, എക്സസൈസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് റിഡക്ഷൻ, എക്സസൈസ്, ഈ നമ്മുടെ ആഹാര രീതി പരിശോധിച്ച് എന്താ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആഹാരമായിരിക്കും ചിലപ്പോൾ അവർ ഓവർ ഇൻഡൾജ് ചെയ്യുന്നത്. അത് കൺട്രോൾ ചെയ്താൽ ഒരു പരിധിവരെ യൂറിക് ആസിഡ് ലെവലും ഈ അസുഖവും കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ സമയം തീരുകയാണ്. യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുമ്പോൾ ഇത് സന്ധികളിലും മറ്റും അടിഞ്ഞുകൂടി നീരും വേദനയും എല്ലാം ഉണ്ടാക്കുന്നു. ഗൗട്ട് എന്ന രോഗാവസ്ഥയും ഇങ്ങനെ തന്നെയാണ് രൂപപ്പെടുന്നത്. ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവിനെ നിയന്ത്രിച്ച് നിർത്തുന്നതിലൂടെ ഇത്തരം അവസ്ഥകളെയും വാദസംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് വലിയ പ്രശ്നങ്ങളെയും അകറ്റി നിർത്താൻ സാധിക്കും. ഈ വിഷയത്തിൽ നിർദ്ദേശങ്ങൾ പങ്കുവച്ചത് ന്യൂട്രീഷണലൈസ് കെയറിലെ കൺസൾട്ടന്റ് റൂമറ്റോളജിസ്റ്റായ ഡോക്ടർ ബ്രിഗേഡിയർ കെ നാരായണനാണ്. വളരെ നന്ദി. ആരോഗ്യരംഗത്തെ കൂടുതൽ അറിവുകളുമായി പുതിയൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം.